നമസ്കാരം. ആഴ്ചവട്ടത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും വീണ്ടും സ്വാഗതം. ലോകമെമ്പാടുമുള്ള ക്രിസ്തുമത വിശ്വാസികൾ ഈസ്റ്റർ ദിനം പുണ്യദിനമായി ആഘോഷിക്കുന്നു. തിന്മയുടെയും അസത്യത്തിന്റെയും ജയം താൽക്കാലികമാണെന്നും വളഞ്ഞ വഴികൾ തേടാതെ കഷ്ടതകൾ സഹിച്ച് സത്യത്തിന് വേണ്ടി നിലനിൽക്കണമെന്നുമാണ് ഈസ്റ്റർ ദിനം നമുക്ക് നൽകുന്ന സന്ദേശം. കഴിഞ്ഞ വർഷം കോവിഡ് മഹാമാരി പിടിമുറുക്കിയപ്പോൾ എല്ലാ ആഘോഷങ്ങളും വെറും ആചാരങ്ങൾ മാത്രമായി തീർന്നു. എന്നാൽ ഈ വർഷം യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവ സ്മരണയ്ക്കായി വിശ്വാസികൾ എല്ലാ നിയന്ത്രണങ്ങളും മറന്നുകൊണ്ടാണ് ദേവാലയങ്ങളിൽ എത്തിച്ചേർന്നത്. കാണാം ആ ദൈവിക കാഴ്ചകൾ. യേശുക്രിസ്തുവിൻ്റെ പുനരുദ്ധാനത്തിൻ്റെ ഓർമ്മ കൊണ്ടാടുന്ന ദിനമാണ് ഈസ്റ്റർ. ദുഃഖ വെള്ളിയാഴ്ചയ്ക്ക് ശേഷം വരുന്ന ഞായറാഴ്ച ഈസ്റ്റർ അഥവാ ഉയർപ്പ് ഞായറായി ആചരിക്കും. തിന്മയുടെയും അസത്യത്തിൻ്റെയും ജയം താൽക്കാലികമാണെന്നും വളഞ്ഞ വഴികൾ തേടാതെ കഷ്ടതകൾ സഹിച്ച് സത്യത്തിന് വേണ്ടി നിലനിൽക്കണമെന്നുമാണ് ഈസ്റ്റർ നമുക്ക് നൽകുന്ന രണ്ട് സുപ്രധാന സന്ദേശങ്ങൾ. ക്രൈസ്തവരുടെ വിശ്വാസപ്രകാരം ക്രിസ്തുവിന് തൻ്റെ മരണത്തെക്കുറിച്ച് നേരത്തെ തന്നെ അറിവുണ്ടായിരുന്നു. ഇതിലൂടെ അദ്ദേഹം മനുഷ്യനിലെ പാപം ഒഴിവാക്കാൻ ത്യാഗം ആവശ്യമാണെന്ന് തെളിയിച്ചു കൊടുക്കുകയായിരുന്നു. യഹൂദന്മാരുടെ രാജാവ് എന്ന് യേശു സ്വയം അവകാശപ്പെട്ടു എന്ന കുറ്റം ആരോപിച്ചാണ് യേശുവിനെ കുരിശുമരണത്തിന് വിധിച്ചത്. യേശു തൻ്റെ അപ്പസ്തോലന്മാരോടൊപ്പം അവസാനമായി കഴിച്ച അത്താഴത്തിൻ്റെ ഓർമ്മയ്ക്കായി പെസഹാവ്യാഴം ആചരിക്കുന്നു. വിശുദ്ധ ബുധനുശേഷവും ദുഃഖവെള്ളിക്കും മുൻപായുള്ള അഞ്ചാം ദിവസമാണ് പെസഹാവ്യാഴം. പെസഹാവ്യാഴത്തിലെ അവസാന അത്താഴ കുർബാനയോടെ ഈസ്റ്റർ ത്രിദിനത്തിന് തുടക്കമാകുന്നു. ഈ വ്യാഴം വെള്ളി ശനി ദിവസങ്ങളിൽ വിശ്വാസികൾ യേശുവിൻ്റെ കഷ്ടാനുഭവവും മരണവും ഉയർത്തെഴുന്നേൽപ്പും സ്മരിക്കുന്നു. അന്ത്യ അത്താഴ വിരുന്നിൻ്റെ ഓർമ്മ പുതുക്കലിൻ്റെ ഭാഗമായി വിശ്വാസികൾ പെസഹാവ്യാഴത്തിൽ പെസഹ അപ്പവും പാലും ഭക്ഷിക്കും. യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനത്തെയും കാൽവരി മലയിലെ കുരിശുമരണത്തെയും ക്രൈസ്തവർ അനുസ്മരിക്കുന്ന ദിവസമാണ് ദുഃഖവെള്ളി അഥവാ ഗുഡ് ഫ്രൈഡേ. ദുഃഖവെള്ളി, വലിയ ശനി, ഈസ്റ്റർ എന്നീ മൂന്ന് ദിവസങ്ങൾ ചേരുന്നതാണ് ഈസ്റ്റർ ത്രിദിനം അഥവാ പെസഹാ ത്രിദിനം എന്നറിയപ്പെടുന്നത്. യേശുവിൻ്റെ ശരീരം കല്ലറയിൽ ശയിച്ച മണിക്കൂറുകളാണ് സഭ ഈ ദിവസം അനുസ്മരിക്കുന്നത്. അന്നേ ദിവസം ദേവാലയങ്ങളിൽ പ്രത്യേക ചടങ്ങുകളൊന്നും തന്നെ ഉണ്ടായിരിക്കില്ല. യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പാണ് ക്രൈസ്തവ സഭ ഉയർപ്പ് ഞായർ അഥവാ ഈസ്റ്ററായി ആഘോഷിക്കുന്നത്. ഉയർപ്പുകാലത്തിൻ്റെ തുടക്കം ഈസ്റ്റർ ഞായറാണ്. ഈസ്റ്റർ ഞായറാഴ്ച വൈകുന്നേരം ചൊല്ലുന്ന യാമപ്രാർത്ഥനയോടുകൂടി ഈസ്റ്റർ ത്രിദിനം സമാപിക്കും. നന്മയുടെയും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നല്ലൊരു ഈസ്റ്റർ എല്ലാവർക്കും ആശംസിക്കുന്നു. ഭൂമിയുടെ ആഗോള സ്പന്ദനം കണക്കിലാണ്. മലയാള പ്രേക്ഷകരുടെ ഒരു ഇഷ്ട സിനിമയിലെ ഇതിഹാസ താരത്തിൻ്റെ വാക്കുകളാണിവ. ഈ വാചകത്തിനെ ഞാൻ ചെറുതായി ഒന്ന് തിരുത്തിയെഴുതുന്നു. വാർത്തകളുടെ ആഗോള സ്പന്ദനം രാഷ്ട്രീയത്തിലാണ്. എന്താ അങ്ങനെ ആയാലോ? രാഷ്ട്രീയ പോരാട്ടങ്ങളും ചങ്കിടുപ്പും ചോരത്തിളപ്പുമൊന്നുമില്ലെങ്കിൽ വാർത്തകൾക്ക് ഒരു പഞ്ചില്ല. എന്നാൽ പിന്നെ തിരഞ്ഞെടുപ്പ് കാഴ്ചകളും രാഷ്ട്രീയ പോരാട്ടങ്ങളുമായാലോ അടുത്തത്? 5 വർഷം കൂടുമ്പോഴുള്ള തിരഞ്ഞെടുപ്പിൽ മുന്നണികൾ മാറി മാറി വരുന്നു എന്നത് ഏതാണ്ടൊരു ആചാരം പോലെ തുടരുന്നതാണ് നിലവിലെ സ്ഥിതി. ഇത്രയും കാലമായിട്ടും കേരള ജനതയുടെ ഈ ആചാരം തിരുത്തിയെഴുതാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. മഹാഭാരതത്തിലെ യക്ഷപ്രശ്നം ഉന്നയിക്കുന്ന എക്കാലവും പ്രസക്തമായ ഒന്നാണ് എന്താണ് ആശ്ചര്യമെന്ന ചോദ്യവും അതിനുള്ള ഉത്തരവും. എന്താണ് ആശ്ചര്യമെന്ന യക്ഷന്റെ ചോദ്യത്തിന് യുധിഷ്ഠിരൻ നൽകിയ മറുപടി ഇപ്രകാരമായിരുന്നു: ഓരോ ദിവസവും നിരവധി പേർ മരണമടയുന്നു. എന്നാൽ ആ മരണത്തിന് സാക്ഷ്യം വഹിക്കുന്നവരെല്ലാം തങ്ങൾ ഒരിക്കലും മരിക്കരുത് എന്ന് വ്യാമോഹിക്കുന്നവരുമാണ്. ഇതുപോലെ ഒരവസ്ഥാവിശേഷമായി മാറിയിരിക്കുകയാണ് എന്താണ് അധികാരമെന്നതും. അധികാരത്തിലിരിക്കുന്നവർ എന്നും തുടർഭരണമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിന് കോട്ടം വരുത്താൻ ശ്രമിക്കുന്നവരാണ് പ്രതിപക്ഷവും മറ്റു മുന്നണികളും. നിയമസഭാ തിരഞ്ഞെടുപ്പിന് വെറും മണിക്കൂറുകൾ മാത്രം അവശേഷിക്കവെ പോരാട്ടം മുറുകുകയാണ്. വാശിയേറിയ മത്സരത്തിനൊടുവിൽ ചേലക്കരയുടെ ജനനായകനാകാൻ പോകുന്നവൻ ആര്? ജനനായകന്റെ പ്രതിപക്ഷത്തിരിക്കുന്നവർ ആരൊക്കെ എന്നുള്ള ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ഇനിയുമായിട്ടില്ല. എങ്കിലും ഈ അവസരത്തിലും സ്ഥാനാർത്ഥികൾ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത് എന്ന് ഒന്ന് കണ്ടാലോ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചേലക്കര നിയോജക മണ്ഡലത്തിൽ വിജയക്കൊടി പാറിക്കുമെന്ന ഉറച്ച വിശ്വാസവുമായി മത്സരിക്കാൻ തയ്യാറെടുക്കുന്ന 3 സ്ഥാനാർത്ഥികളുടെയും വാക്കുകളിലെ വാർത്തകളാവാം
ആഴ്ചവട്ടത്തിൽ അടുത്തത്. തിരഞ്ഞെടുപ്പ് ചൂടുപിടിക്കുമ്പോൾ പ്രചരണ വേളകളിൽ ജനങ്ങൾ തികഞ്ഞ സ്വീകരണമാണ് നൽകുന്നതെന്നും ഇത് ഇടതുപക്ഷ സർക്കാരിന്റെ 5 വർഷത്തെ ഭരണ നേട്ടങ്ങളാണെന്നും രണ്ടാംഘട്ട പ്രചരണ പര്യടനത്തിനിടയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി രാധാകൃഷ്ണൻ പറഞ്ഞു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ തന്നെ വിജയിപ്പിക്കുന്നതിനു വേണ്ടി ജനങ്ങൾ മുന്നോട്ട് വരുമെന്നും സംസ്ഥാനത്ത് ഇടതുപക്ഷം തന്നെ ഭരിക്കുമെന്നും സ്ഥാനാർത്ഥി പറഞ്ഞു. 25 വർഷങ്ങൾക്ക് മുൻപ് വികസനം എന്താണെന്നറിയാത്ത ഒരു മണ്ഡലമായിരുന്നു ചേലക്കര. എന്നാൽ ഇന്ന് വിവിധ മേഖലകളിൽ വികസനം എത്തിക്കഴിഞ്ഞു. ഏത് വികസിത മണ്ഡലങ്ങൾക്കൊപ്പം മത്സരിക്കാൻ കഴിവുള്ള ഒരു മണ്ഡലമായി ചേലക്കര മാറിക്കഴിഞ്ഞു എന്ന് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത് അതൊന്ന് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ 5 വർഷത്തെ ഭരണ നേട്ടങ്ങളാണ്. അത് അനുഭവിച്ചറിഞ്ഞ ജനങ്ങളെല്ലാം കക്ഷി രാഷ്ട്രീയ ജാതി മത വ്യത്യാസം മറന്നുകൊണ്ട് ഇടതുപക്ഷ മുന്നണിയെ വിജയിപ്പിക്കാൻ വേണ്ടി മുന്നോട്ട് വരികയാണ്. പിന്നെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്ക് സുപരിചിതമാണ്. ഇവിടുത്തെ ഓരോ മനുഷ്യരും എന്നെ നേരിട്ടറിയും. ഞാൻ എന്താണെന്ന് അവർക്കറിയാം, എനിക്ക് അവരെയും തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ ഈ നാട്ടിൽ എന്ത് ചെയ്തു എന്നുള്ളതും ഞാൻ പറയാതെ തന്നെ ജനങ്ങൾക്കറിയാം. അപ്പോൾ പൊതുവേ ജനങ്ങളെല്ലാം വലിയ ആവേശത്തോടു കൂടിയാണ് സ്വീകരണ കേന്ദ്രങ്ങൾ എത്തിച്ചേരുന്നത്. തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നമ്മുടെ സംസ്ഥാനത്ത് വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ ചേലക്കരയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിൽക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങൾ അങ്ങനെ തീരുമാനിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നമ്മുടെ ഈ നാട് പിന്നെ 25 കൊല്ലം മുമ്പേ 140 അസംബ്ലി മണ്ഡലം എടുത്തു കഴിഞ്ഞാൽ അതിലേറ്റവും പിന്നോക്കം നിന്ന ഒരു മണ്ഡലമാണ്, അന്ന് ചർച്ച ചെയ്താണ്. അപ്പം അതിൻ്റെ പിന്നോക്കാവസ്ഥ വിവിധ തലങ്ങളിൽ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, വലിയ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏത് വികസിത മണ്ഡലത്തോടൊപ്പം തന്നെ മത്സരിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മുടെ ചേലക്കര മണ്ഡലം വികസന രംഗത്ത് മുന്നേറിയിട്ടുണ്ട്. ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളും അത് വലിയ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, ജനങ്ങൾക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ വികസന കാര്യങ്ങളെല്ലാം നല്ലപോലെ തിരിച്ചറിഞ്ഞുകൊണ്ട് ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമായിക്കൊണ്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും വോട്ട് ചെയ്യാനും തയ്യാറാകും എന്നുള്ള പ്രതീക്ഷയാണുള്ളത്. ഇത് ഇടതുപക്ഷ ഭരണത്തിന്റെ വിജയം തന്നെയാണെന്നും തുടർ ഭരണം ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. CCV ചേലക്കര. ചേലക്കര നിയോജക മണ്ഡലത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി വലിയ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് UDF സ്ഥാനാർത്ഥി CC ശ്രീകുമാർ. പ്രചരണവും പര്യടനങ്ങളും ഒക്കെ 3ാം ഘട്ടത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ജനങ്ങൾ വലിയ സ്വീകരണമാണ് തനിക്ക് നൽകുന്നത്. ജനങ്ങളുടെ വാക്കുകളിൽ മാറ്റം അനിവാര്യത എന്ന തുറന്ന സന്ദേശം ഉണ്ടെന്നും CC ശ്രീകുമാർ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് എന്തായാലും രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ്, അതിനകത്തൊരു കോംപ്രമൈസോ സന്ധിയോ ഇല്ല. ചേലക്കര നിയോജകമണ്ഡലത്തിൽ വലിയ മുന്നേറ്റമാണ് ഐക്യ ജനാധിപത്യ മുന്നണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഞങ്ങൾ അതിന് 3ാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അവസാന ഘട്ടത്തിൽ 3ാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സ്ഥാനാർത്ഥി പര്യടനം കഴിഞ്ഞ് 2 ദിവസം സ്ഥാനാർത്ഥി പര്യടനം പൂർത്തീകരിക്കും. ദേശീയ നേതാക്കന്മാർ സ്ഥാനാർത്ഥിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് നാളെ സംസാരിക്കുകയാണ്. അത് കഴിഞ്ഞ് കുടുംബയോഗങ്ങളിലേക്കും ഒക്കെ ഫോക്കസ് ചെയ്തിട്ടുള്ള 3ാം ഘട്ട പ്രവർത്തനത്തിലാണ്. ജനത്തിന് വലിയ സ്വീകാര്യത, ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ആയ എന്നെ വലിയ രീതിയിൽ ജനങ്ങളിൽ സ്വീകാര്യത കാണുന്നുണ്ട്. അവർക്കൊരു മാറ്റം അവരുടെ വാക്കുകളിൽ അവരുടെ നോട്ടങ്ങളിലും പ്രവർത്തികളിലുമൊക്കെ ഈ മണ്ഡലത്തിനൊരു മാറ്റം അനിവാര്യത തോന്നുന്ന രീതിയിലുള്ള ഇടപെടലാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് തന്നെ വിജയിക്കാൻ വേണ്ടിയാണെന്നും വിജയത്തിൽ കുറഞ്ഞ മറ്റൊന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. താൻ മത്സരിക്കുന്നത് ഇന്ദിരാഗാന്ധിയും മഹാന്മാരും മത്സരിച്ച ചിഹ്നത്തിലാണെന്നും അതിനു മുന്നിൽ 25 വർഷക്കാലം സേവനമനുഷ്ഠിച്ച MLA സ്പീക്കറും തൃണതുല്യമാണെന്നും മണ്ഡലത്തിൽ ശുദ്ധജല വിതരണത്തിന് ഏറ്റവും കൂടുതൽ മുൻതൂക്കം നൽകുമെന്നും UDF സ്ഥാനാർത്ഥി CC ശ്രീകുമാർ CCVയോട് പറഞ്ഞു. ഞാൻ ഈ തൃശൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ 90ലധികം വരുന്ന ഗ്രാമപഞ്ചായത്തുകളുടെ അധ്യക്ഷനായിരുന്നു. എനിക്ക് ഈ ജില്ലയ്ക്കകത്ത് ഏത് പ്രദേശവും എൻ്റെ ജന്മസ്ഥലമാണ്. അത് കേച്ചേരി എന്നില്ല, ചേലക്കര എന്നില്ല, എളനാട് എന്നില്ല, ഈ ജില്ലാ അതിർത്തിക്കകത്ത് ജില്ലാ അധ്യക്ഷനായ ആള് എനിക്ക് എന്ത് ജില്ലയ്ക്കകത്ത് എന്ത് അതിർത്തി, അതിനെ കുറച്ച് കാണലേ. അങ്ങ് ഇപ്പോഴും ശുദ്ധജലം ചേലക്കരയിൽ 2021 ശുദ്ധജലം ഇവിടുത്തെ ജനങ്ങൾക്ക് കിട്ടാക്കനിയാണ്. അത് ഉറപ്പു വരുത്തുക തന്നെയാണ് ഈ ഇവിടെ നിന്നുള്ള ജനപ്രതിയായി ജയിച്ചു പോന്നാൽ ആദ്യം ചെയ്യുന്ന ഉത്തരവാദിത്വം. ഞാൻ മത്സരിക്കുന്ന ഇന്ദിരാഗാന്ധിയും അതുപോലെ മഹാന്മാരും മത്സരിച്ച ചിഹ്നത്തിലാണ്. അതിന് മുന്നിൽ ഒരുപാട് കാലം മന്ത്രിയായവരും സ്പീക്കറായവരും അതിനകത്ത് തൃണതുല്യമാണ്.
25 വർഷം ഭരിച്ചിട്ടും ഈ നാടിന് കുടിവെള്ളം പോലുമില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് നടന്നിട്ടുള്ളതെന്നും യു ഡി എഫ് ചേലക്കരയുടെ ചിത്രത്തിൽ പോലുമില്ലെന്നും മത്സരം എൻ ഡി എയും എൽ ഡി എഫും തമ്മിലാണെന്നും ചേലക്കര നിയോജകമണ്ഡലം ബി ജെ പി സ്ഥാനാർത്ഥി ഷാജുമോൻ വട്ടേക്കാട്. ഇരുപത്തിയഞ്ച് വർഷം ചേലക്കരയെ പ്രതിനിധീകരിച്ച എം എൽ എ ജനങ്ങൾക്കു വേണ്ടി ഒന്നും തന്നെ ചെയ്തിട്ടില്ലെന്ന് ബി ജെ പി സ്ഥാനാർത്ഥി ഷാജുമോൻ വട്ടേക്കാട്. എന്നാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ വികസന കാഴ്ചപ്പാടുകൾ ഉണ്ടെന്നും ആ വികസന പദ്ധതികളിൽ ചേലക്കരയിലെ മുഴുവൻ ജനങ്ങളും പങ്കാളികളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 5 ഘട്ടങ്ങളായിട്ടുള്ള പ്രവർത്തനം പൂർത്തീകരിച്ചു. ഒരു 3 ഘട്ടത്തോടു കൂടിയിട്ട് ഞങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള വിജയം അത് കൈവരിക്കാൻ സാധിക്കുമെന്നുള്ള ശുഭ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. ജനങ്ങൾ വളരെ വലിയ ആവേശത്തിലാണ്. ജനം പറയുന്നു, 25 വർഷമായിട്ട് ചേലക്കരയെ പ്രതിനിധീകരിച്ച എം എൽ എ അവർ ജനങ്ങളുടെ വികസനത്തിന് വേണ്ടി യാതൊന്നും ചെയ്തിട്ടില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദിയുടെ വികസന പദ്ധതികൾ, ആ പദ്ധതികളിൽ ചേലക്കരയുടെ മുഴുവൻ ജനങ്ങളും പങ്കാളികളാണ്. പ്രധാനമന്ത്രി കൃഷി സമ്മാൻ നിധി, ജൻധൻ യോജന അടക്കമുള്ള പദ്ധതികൾ, ആ പദ്ധതികളിൽ ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ അംഗങ്ങളാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ ബി ജെ പിയിലേക്ക് വരുന്നു, ഞങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വരുന്നു, ഞങ്ങൾക്ക് പിന്തുണയർപ്പിക്കുന്നു, ചില സമുദായങ്ങൾ പിന്തുണയർപ്പിക്കുന്നു, ചില വിഭാഗങ്ങൾ പിന്തുണയർപ്പിക്കുന്നു, എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ള പിന്തുണ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ തികഞ്ഞ ശുഭപ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. കുടിവെള്ളം കിട്ടാത്ത 100 കണക്കിന് ഗ്രാമങ്ങൾ ചേലക്കര മണ്ഡലത്തിലുണ്ട്. കാർഷിക മേഖല ഇന്നും വികസനമില്ലാതെ താഴെ തട്ടിൽ കിടക്കുന്നു. ഇതെല്ലാമാണ് എൽ ഡി എഫ് വികസന പ്രവർത്തനങ്ങളുടെ നേട്ടങ്ങളെന്നും ഷാജുമോൻ വട്ടേക്കാട് പറയുന്നു. മത്സരം എൽ ഡി എഫും എൻ ഡി എയും തമ്മിലാണ്. യു ഡി എഫ് ചേലക്കര മണ്ഡലത്തിന്റെ ചിത്രത്തിൽ പോലുമില്ലെന്നും ബി ജെ പി സ്ഥാനാർത്ഥി ഷാജുമോൻ വട്ടേക്കാട് കൂട്ടിച്ചേർത്തു. അല്ല, 25 വർഷം എം എൽ എ ആയിട്ടും ഈ നാടിന് ഗുണം കിട്ടിയിട്ടില്ലേ? 25 വർഷം എം എൽ എ ആയിരുന്നു എന്ന് പറയുന്ന വ്യക്തി ഈ നാടിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് വ്യക്തമാക്കാൻ തയ്യാറാവണം. ഇവിടെ കുടിവെള്ളം എത്താത്ത 100 കണക്കിന് ഗ്രാമങ്ങൾ നിയോജക മണ്ഡലത്തിലുണ്ട്. ഓരോ മുക്കിലും മൂലയിലും നമ്മുടെ അമ്മമാരും സഹോദരിമാരും ഒരു കുടം വെള്ളത്തിന് വേണ്ടിയിട്ട് അലയുന്ന കാഴ്ച, ആ കാഴ്ചയാണ് ഇവരുടെ വികസനത്തിന് നേട്ടമെന്ന് പറയുന്നത്. ഒരു കുടിവെള്ളം പോലും കൊടുക്കാൻ സാധിക്കാത്ത ആളുകൾ, കാർഷിക മേഖല തകർന്നു തരിപ്പണമായി, ഇവിടെ ജലസേചന സൗകര്യത്തിന് വെള്ളമില്ല, 2 പുഴകൾ ഈ മണ്ഡലത്തിലൂടെ ഒഴുകുന്നുണ്ട്, അതിനുപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പദ്ധതി പോലും ആവിഷ്കരിച്ചിട്ടില്ല. അപ്പോൾ 25 വർഷം ഭരിച്ചിട്ട് ഈ നാടിന് യാതൊരു പുരോഗതി ഉണ്ടായിട്ടില്ല. പിന്നെ യു ഡി എഫ് ചേലക്കരയിൽ പിക്ചറിലില്ല. ഈ തിരഞ്ഞെടുപ്പ് മത്സരത്തിൽ യു ഡി എഫിനെ ചേലക്കര നിയോജക മണ്ഡലത്തിൽ കാണാനില്ല. ഇവിടെ മത്സരം എൻ ഡി എയും എൽ ഡി എഫും തമ്മിലാണ്. സി സി വി ചേലക്കര. കൊച്ചി രാജവംശത്തിന്റെ പരദേവതയും ഉപാസനമൂർത്തിയുമായ പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ വിഷ്ണുവും ഭഗവതിയുമാണ്. അന്നപൂർണേശ്വരി ഭാവത്തിലാണ് ഭഗവതി ഇവിടെ കുടികൊള്ളുന്നത്. പഴയന്നൂരിന്റെ മക്കളിൽ ആവേശവും ആനന്ദവും ഉണർത്തിക്കൊണ്ട് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം തകൃതിയായി ആഘോഷിച്ചു. മീനമാസത്തിലെ തിരുവോണം ആറാട്ടായി 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ക്ഷേത്രത്തിലുള്ളത്. ഉത്സവത്തിന് കൊടിയേറിയതിനു ശേഷമുള്ള 8 ദിവസങ്ങൾ പഴയന്നൂരമ്മയുടെ തട്ടകം ഉത്സവലഹരിയിൽ ആണ്ടുപോകും. എന്നാൽ ഇനി ആ ഉത്സവ കാഴ്ചകളാകാം അടുത്തത്. ദിവസങ്ങളിലായാണ് ഉത്സവത്തിന്റെ ഭാഗമായുള്ള വിവിധ ചടങ്ങുകൾ നടക്കുന്നത്. വൈകുന്നേരം ദീപാരാധനയ്ക്കു ശേഷം അരിയളക്കൽ, മുളയിടൽ ചടങ്ങുകൾക്ക് ശേഷമാണ് കൊടിയേറ്റം നടന്നത്. ബുധനാഴ്ച കാലത്ത് ഉഷപൂജ, 8 കാഴ്ചശീവേലി, വൈകിട്ട് ദീപാരാധന, വിളക്കാചാരം, 6 മുതൽ ഭക്തിപ്രഭാഷണം എന്നിവയുണ്ടാകും. 7 ഉത്സവ ദിവസം വരെ എല്ലാ ദിവസവും ദീപാരാധന, വിളക്കാചാരം, കാഴ്ചശീവേലി, അന്നപൂർണേശ്വരി നൃത്തോത്സവം എന്നിവ ഉണ്ടായിരിക്കും. തിങ്കളാഴ്ച രാത്രി പ്രധാന ചടങ്ങായ പള്ളിവേട്ട നടക്കും. ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങായ ആറാട്ടുത്സവം April 6 നടക്കുന്നത്. തന്ത്രി കുന്നത്തുമന കൃഷ്ണൻ ഭട്ടത്തിരിപ്പാട്, പന്തൽ വൈദികൻ ജാതവേദൻ നമ്പൂതിരി,
എന്നിവരാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. സി സി വി പഴയന്നൂർ. പലയിടങ്ങളിലും മോഷണം നടക്കുന്നത് സ്വാഭാവികം. തട്ടിപ്പും മോഷണവുമൊക്കെ നടന്നാൽ പല ഭാഗങ്ങളിലായി തെളിവുകൾ അവശേഷിക്കപ്പെടുന്നതും കാണാറുണ്ട്. ഇതുപോലെ ശ്രീകൃഷ്ണപുരത്ത് നിന്നും തട്ടിക്കൊണ്ടുവന്ന ഒരു കാറാണ് ആഴ്ചവട്ടത്തിലെ അടുത്ത വിഷയം. സി പി ഐ എം നഗരസഭാ കൗൺസിലറേയും സുഹൃത്തുക്കളെയും ആക്രമിച്ച് ശ്രീകൃഷ്ണപുരത്ത് നിന്നും തട്ടിക്കൊണ്ടുവന്ന കാർ കായാമ്പൂം പ്ലാന്റേഷനിലാണ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ആ തട്ടിപ്പു കാഴ്ചകൾ ഒന്ന് കണ്ടാലോ. മലപ്പുറം തിരൂരങ്ങാടി നഗരസഭയിലെ സി പി എം കൗൺസിലർ ചെമ്മാട് ചുക്കൻ മേലാട്ടിൽ മുഹമ്മദ് അലിയെയും സുഹൃത്തുക്കളെയും ആക്രമിച്ചാണ് അജ്ഞാത സംഘം കാർ തട്ടിക്കൊണ്ടുപോയിരുന്നത്. ചെർപ്പുളശ്ശേരി റോഡിലെ തിരുവാഴിയോട് കനാൽ പാലത്തിന് സമീപത്തു നിന്നും മാരകായുധങ്ങളുമായി എത്തിയ സംഘമാണ് കാർ തട്ടിയെടുത്തത്. ചെന്നൈയിലെ ഹോട്ടൽ നടത്തുന്ന മുഹമ്മദ് അലി ബിസിനസ് പങ്കാളികളായ തിരൂരങ്ങാടി ചെമ്മാട് കരിപ്പറമ്പത്ത് വീട്ടിൽ നിസാർ, ചെമ്മലപാറ വീട്ടിൽ യഹിയാസ് എന്നിവർക്കൊപ്പം തിരൂരങ്ങാടിയിലേക്കുള്ള യാത്രയിലാണ് സംഭവമുണ്ടായത്. കനാൽ പാലത്തിന് സമീപം ഒരു വാൻ ഇവർ സഞ്ചരിച്ച കാറിനു കുറുകെ നിർത്തുകയും അതിനു പിന്നിൽ ഒരു സ്വിഫ്റ്റ് ഡിസയർ കാറിൽ വടിവാളും കമ്പിവടിയുമായി എത്തിയ അഞ്ചംഗ സംഘം കാറിന്റെ ചില്ലു തകർത്ത് മുഹമ്മദ് അലിയെയും സുഹൃത്തുക്കളെയും ആക്രമിച്ച് അവരുടെ കാറുമായി കടക്കുകയായിരുന്നു. 3 മൊബൈൽ ഫോണുകളും 30,000 രൂപയുമായിരുന്നു കാറിലുണ്ടായിരുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് കായാമ്പൂവം പ്ലാന്റേഷനിൽ നിന്നുമാണ് ആക്രമി സംഘം തട്ടിക്കൊണ്ടുപോയ കാർ കണ്ടെത്തിയത്. വാച്ചർമാർ കാർ കാണുകയും പഴയന്നൂർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും ചെയ്തു. ഞങ്ങൾ ഇതിലത്തെ ഫോറസ്റ്റ് വാച്ചർമാരാണ്. അപ്പോൾ ഞങ്ങൾ നടക്കണമെന്നൊക്കെ കറങ്ങളൊക്കെ ചെന്ന ചെയ്യും. അപ്പോൾ രാവിലെ ഞങ്ങൾ കറങ്ങുമ്പോൾ രാവിലെ ഒരു 10 മണി വരുന്ന കണ്ടില്ല, വണ്ടികളൊന്നും കണ്ടില്ല. പിന്നെ ഞങ്ങൾ ഇന്നലെ ഒരു 4-5 മണിയോട് കൂടെ ഞങ്ങൾ കറങ്ങി നോക്കിയപ്പോൾ ഒരു വണ്ടി ഇവിടെ കിടക്കണുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയി നോക്കിയപ്പോൾ അതിലും ആകെ തവിട് കൂടി ആയിട്ട് ഉള്ളൊക്കെ അടിച്ച് അവർ കണ്ടു. അപ്പോൾ ആ ലെവലിൽ പോയി നോക്കി ഞങ്ങൾ അങ്ങനെ കുറച്ചും കൂടി അങ്ങോട്ട് പോയി നോക്കി അവിടെ മുകളിലേക്ക് കയറി നോക്കിയപ്പോൾ അവിടെ വണ്ടറെ കുറേ സാധനങ്ങൾ കണ്ടു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഫോറസ്റ്റ് അറിയിച്ചു. അവർ വന്ന് പോലീസ് സ്റ്റേഷനിൽ ഇവർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പോലീസിൽ വന്ന് പോയിട്ടുണ്ട്. കാർ തട്ടിക്കൊണ്ടുപോകാനുള്ള ഉദ്ദേശ്യം വ്യക്തമല്ല. കുഴൽപ്പണമാണോ ലക്ഷ്യമെന്ന് സംശയിക്കുന്നു. സയന്റിഫിക് എക്സ്പേർട്ടും വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തുന്നുണ്ട്. പ്രതിയെക്കുറിച്ച് സൂചനയുണ്ടെന്ന് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് കെ എം ബിനീഷ് പറഞ്ഞു. 2 മൊബൈൽ ഫോണുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ അന്വേഷണം ശ്രീകൃഷ്ണപുരം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. സി സി വി പഴയന്നൂർ. ഈ ആഴ്ചവട്ടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വാരത്തിലെ വാർത്തകളുടെ വിശേഷങ്ങളും വിശകലനവുമായി ഞാൻ വീണ്ടും എത്തും. അതുവരേക്കും നന്ദി.